ഹായ്, ഇന്നത്തെ വീഡിയോ നമ്മളൊരു ബിരിയാണി സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, കുറച്ച് ലെങ്തി വീഡിയോ ആണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇത് ലൊക്കേഷൻ വരുന്ന എവിടെ വെച്ചാൽ നമ്മുടെ കോഴിക്കോട് അത്തോളി റോഡിൽ പറമ്പത്തില്ല. പറമ്പത്ത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ നമ്മളെ വി കെ റോഡ് ഉണ്ട്. വി കെ റോഡ് ആ ഇടത്തോട്ടുള്ള റോഡിന് പോക്കറ്റ് റോഡിന് കയറി തുടക്കത്തിൽ തന്നെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. അതിന് തൊട്ട് മുന്നിൽ വരുന്ന മുഹമ്മദ് ഖാൻ്റെ ഹോട്ടൽ ബിരിയാണിക്ക് വളരെ ഫേമസ് ആണ്. അപ്പോൾ നമ്മളവിടെ കയറി നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു വിധത്തിലാണ് സീറ്റൊക്കെ കിട്ടിയത്. ആ കിട്ടിയ കഥകളൊക്കെ ഞാൻ നമുക്ക് കുറച്ച് കാഴ്ചകളോട് കാണാനുണ്ട്. എന്നിട്ട് നമുക്കതൊക്കെ പറയാം. അപ്പോൾ ബിരിയാണിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടോ? നിങ്ങൾ 120 രൂപയുടെ ബിരിയാണിയാണ്. ക്വാണ്ടിറ്റി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ കഴിച്ച് നോക്കട്ടെ. അതിൻ്റെ മുന്നേ നമുക്ക് ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ കണ്ടിട്ട് ടേസ്റ്റൊക്കെ പറയാം. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ഒരു 11:45 സമയത്തൊക്കെ എത്തി അവിടെ ദമ്മ് പൊട്ടിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ കേട്ടോ, ആ ഒരു സീന് ആർക്ക് കഷ്ടപ്പെടാത്തതല്ലേ. പിന്നെ ഞാനിവിടെ എത്താൻ കാരണം ഇതിനെ പറ്റി ഒരുപാട് വീഡിയോ നമ്മൾ അടുത്തായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊരു വീഡിയോ വളരെ മോശം അഭിപ്രായം വരും, ഫുഡ് വളരെ മോശമാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു. ഞാനും ആ ഒരു മനസ്സിൽ വെച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ കണ്ടപ്പോൾ അതൊക്കെ എനിക്ക് മാറി. ഈ ഒരു റൈസിനെ കണ്ടപ്പോൾ നിങ്ങൾ തോന്നുന്നുണ്ടോ മോശമാണ് എന്നുള്ളത്? അല്ലേ, ചിലർക്ക് നമുക്ക് കണ്ടാൽ മനസ്സിലാവല്ലോ ചില ഫുഡിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറുന്ന രീതിയിൽ മാറും. അപ്പം അത് ഈ ഒരു സീൻസൊക്കെ നമുക്ക് ഒന്ന് ഫുള്ളായിട്ട് കാണണ്ടോ. പിന്നെ അവിടെ വെള്ളിയാഴ്ചകളിലുള്ള ഈ ഒരു ബീഫ് ബിരിയാണി, ബീഫല്ല, വെള്ളിയാഴ്ച കഴിയുന്നത് പോത്തിറച്ചി തന്നെ കിട്ടാൻ മുപ്പർ ശ്രമിക്കാറുണ്ട്. ഒരു 50-40 കിലോളം ബിരിയാണി എല്ലാ വെള്ളിയാഴ്ചയും. അത് ഒരു മണിക്കൂർ അരമണിക്കൂർ കൊണ്ടാണ് ഈ ക്വാണ്ടിറ്റി അങ്ങോട്ട് തീർന്നു പോവാണ്. നല്ല ബിരിയാണി കൊടുത്താൽ ആൾ ഇവിടുന്നും വരുന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. ഇത്ര ഒരു ചെറിയ ഷോപ്പായിട്ട് ഒരു 10-15 സീറ്റേ ഉള്ളൂ. മെയിനായിട്ട് അവിടെ സീറ്റിംഗ് അല്ല. അത് ഞാൻ കാണിച്ചത് കുറച്ചുകൂടി കഴിഞ്ഞ സീൻസൊക്കെ വരുന്നുണ്ട്. അതല്ല, ബിരിയാണി ദമ്മോട്ടിക്കുമ്പോൾ ആ ഒരു കാഴ്ച, ആ ഒരു സ്മെല്ല്, ശരിക്കും ഒരു കല്യാണ വീടിൻ്റെ അടുക്കളയിൽ പോയി നിൽക്കുന്ന ആ ഒരു ആംബിയൻസ്. കാരണം ഒരുപാട് നാട്ടുകാർ ഇങ്ങനെ കയറുന്നുണ്ട്. പിന്നെ ആ ഒരു സ്മെല്ല്, നാട്ടുകാർ കയറുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്റ്റാഫ് ഒന്നല്ല, ഈ വന്ന് വിളമ്പുന്ന ആൾ പോലും സ്റ്റാഫ് ഒന്നല്ല. മുഹമ്മദ് ഖാൻ്റെ ഒരു കുടുംബക്കാരനായ നാട്ടുകാരൊന്നല്ല. ഒപ്പിനി ഒരു സമയത്ത് വന്ന് അന്ന് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കും. വേറെ കുറേ ആൾക്കാരുടെ കഴിക്കാൻ വന്നവരും പാർസൽ വാങ്ങാൻ വന്നവരും ബിരിയാണി ചെമ്പ അങ്ങോട്ട് പിടിച്ചു വെക്കാനും വിളമ്പാനും ഒക്കെ ആ ഒരു രീതിയിലാണ് പരിപാടി. ഇതാണ് മുഹമ്മദ് കേട്ടോ. കുറച്ച് ഞങ്ങൾക്ക് മനസ്സിലാവും ആരൊക്കെയാണ് വിളമ്പുന്നത് എന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എൻ്റെ ഈ ഒരു കാഴ്ച കാണണമല്ലോ. നമുക്ക് ബിരിയാണി കഴിക്കുമ്പോൾ നമ്മൾ പല ആൾക്കാരും കല്യാണ വീട് ഈ ദമ്മ് പൊട്ടിക്കുന്ന സ്ഥലത്ത് ചുറ്റിപ്പറ്റി നിൽക്കാത്ത ആൾക്കാരുണ്ടാവോ? അങ്ങനെ താല്പര്യമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം കാണിച്ചാൽ ആ ഇറച്ചി വരുന്ന നോക്കോളി. ഈ ഒരു ഇറച്ചി കണ്ടിട്ട് ഈ ബിരിയാണി മോശം തോന്നുന്നുണ്ടോ? ഈ ഒരു പോത്തിറച്ചി കണ്ടിട്ട് അങ്ങനെ തോന്നുന്ന ഒരു വീഡിയോ എനിക്ക് കാണണം കേട്ടോ. അല്ലേ, മോശം ബിരിയാണി ഉള്ള സ്ഥലം ഞാൻ പറഞ്ഞിട്ട് പ്രൊമോട്ട് ചെയ്യാമെന്നൊന്നും വിചാരിക്കണ്ടായത്. ഈ ഹോട്ടലിന് പ്രൊമോഷൻ്റെ ആവശ്യമില്ല. ആകെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കച്ചവടമുള്ള ഹോട്ടലിൽ ഞാൻ എന്ത് പ്രൊമോട്ട് ചെയ്യാനാണ്? എന്തായാലും അങ്ങനെയൊന്നും പറയുന്നില്ല. എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ ഒരു 12 മണി 12:30 ആയപ്പോഴുള്ള സീനാണ് ഈ കാണുന്നത്. അവരെടുത്ത് വെക്കും. ഇപ്പോഴൊന്നും അവിടെ സെയിൽ തുടങ്ങുമല്ലോ കേട്ടോ. ഇപ്പോൾ പള്ളി പോയിട്ട് വന്നിട്ടാണ് വിളമ്പാൻ, അത് ലൈനിലേക്കൊക്കെ വിളമ്പ്. അപ്പോൾ ആ എടുത്തു കൊണ്ടുവന്ന ആളും ഭക്ഷണം കഴിക്കാവുന്നല്ലോ, പാർസൽ വാങ്ങാൻ വന്ന ആളാണ്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ എന്താ പറയുക, പള്ളി സമയം ആവുന്നതിന് മുന്നേ കുറേ പാർസൽ ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുകയും കുറേ ആൾ പാർസലൊക്കെ വാങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ച് പിന്നെ ആ ഒരു നിസ്കാര സമയമുണ്ടല്ലോ, ആ സമയം ഇപ്പോൾ പള്ളിയിലേക്ക് പോകും. പിന്നെ അത് വിട്ട് കഴിഞ്ഞ് വന്ന് ബാക്കി പിന്നെയാണ് പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ ഞാനൊക്കെ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ആ ഒരു സമയത്തൊക്കെയാണ് അവിടെ തിരക്കും വരിക. അങ്ങനെയാണല്ലോ ആൾക്കാർ ഫുഡ് കഴിക്കാൻ, 1 മണിക്കാകുമ്പോഴാണല്ലോ തിരക്ക് വരിക. ഉണ്ടല്ലോ ആ ഒരു പീസിൻ്റെ ക്വാളിറ്റി, പിന്നെ അവർ വിളമ്പുന്ന ക്വാണ്ടിറ്റി നോക്കിയാട്ടെ. മസാല ഇടാതെ റൈസ് മാത്രമാണ് കിടന്നത്. അതിൻ്റെ മുകളിലാണ് പീസ് വെക്കുന്നതായിട്ട് കണ്ടത്. കുറേ ഇങ്ങനെ പൊതിഞ്ഞിങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് വേറെ എവിടെയും കാണാത്ത കുറേ പാത്രം കയറ്റാവുന്ന ആൾക്കാർ വാങ്ങിപ്പോകുന്നുണ്ട്. അതായത് നാട്ടുകാർ നന്നായിട്ട് വാങ്ങുന്നതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം. അങ്ങനെ വീട്ടിലുള്ള കാസറോളും മറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. പിന്നെ ഒരു ബിരിയാണി 2-3 പീസൊക്കെ ഉണ്ടാവും. പൈസൻ്റെ വലിപ്പത്തിനനുസരിച്ച് 2-3 പീസൊക്കെ ആയിട്ട് കൊടുക്കും. 120 രൂപയാണല്ലോ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അത് 120 രൂപ അപ്പം നമുക്ക് പലയിടത്തും 80 രൂപ മുതൽ 100, 110 രൂപയൊക്കെ പല സ്ഥലങ്ങളിലും കിട്ടുന്നുണ്ട്. അപ്പോൾ 120 രൂപ കൂടുതലാണോ കുറവാണോ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം റൈസിൻ്റെ ക്വാളിറ്റി ഭയങ്കരമാണ്. അപ്പം അത് വെച്ചിട്ട് കൂടുതലൊന്നുമില്ല. കാരണം നല്ല റൈസ് നല്ല വില ഉണ്ടല്ലോ. അപ്പം എന്തായാലും അത് കഴിക്കുമ്പോഴൊക്കെ നോക്കാം. പിന്നെ 1 മണി കഴിഞ്ഞപ്പോൾ ഒരു തിരക്കൊക്കെ ആൾ പുറത്ത് റേഷൻ പേടിക്കൽ ക്യൂ നിൽക്കുന്നവരാണ് ആൾ നിൽക്കുന്നത്. അതായത് കഴിക്കാൻ വരുന്നവർക്ക് ശരിക്കും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ 10-15 സീറ്റേ ഉള്ളൂ. അവിടെ കൊണ്ടു കൊടുക്കാനൊന്നും ആരും ഇല്ല. ഇവിടെ ഫുഡ് വാങ്ങാനും പാർസൽ വാങ്ങാനും വന്ന് നാട്ടുകാരാരെങ്കിലും സെർവ് ചെയ്യാൻ നിന്നാൽ പുറത്തിരിക്കുന്നവർക്ക് ഫുഡ് കിട്ടും. അല്ലാണ്ട് മുഹമ്മദ്ക്ക് ഉള്ളിൽ ഇങ്ങനെ വിളമ്പി കൊടുക്കാൻ ഒരാൾ വേണ്ടേ? ആ ഒരു പരിപാടിയാണ് ഇവിടെ. കണ്ടില്ലേ, കാസറോളായിട്ടും പാർസലായിട്ടും 4-5 ബിരിയാണി പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഒക്കെ അങ്ങനെ വന്ന് ക്യൂ തന്നെയാണ്.
പോയി കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അങ്ങനെ കഴിച്ച് പോവാം. നമ്മൾ നല്ല പുറത്തിറങ്ങി, പുറത്ത് കണ്ടില്ലേ, പുറത്ത് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ നല്ല നല്ല ഇയാളാണ് നമുക്ക് അന്ന് സെർവ് ചെയ്യാണ്ടായിരുന്നു, ഒരു ഫുഡ് വാങ്ങാൻ വന്ന ആളാണ്. ഞാൻ എന്തായാലും ഒരു ബിരിയാണി പാർസൽ വാങ്ങി വെച്ചുകൊണ്ട് എനിക്ക് കിട്ടൂലെന്ന് തോന്നിയതുകൊണ്ട് പിന്നെ എന്തായാലും നല്ലൊരു ഗ്യാപ്പ് വന്നപ്പോൾ സീറ്റിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ബിരിയാണി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കുള്ള ബിരിയാണി വരുന്നുണ്ട്, വേറൊരാളെ മൂപ്പരും ഭാവം കുറേ നേരം ഇരുന്നിട്ട് അവിടെ ക്ഷീണിച്ചിരിക്കുകയാണ്. അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ആ ക്വാണ്ടിറ്റി നോക്കിയാണ് 120 രൂപയുടെ ബിരിയാണിയുടെ ക്വാണ്ടിറ്റി. ഇനി ക്വാളിറ്റിയും ടേസ്റ്റും ഒക്കെ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ പ്ലേറ്റിലേക്ക് തട്ടുക, നമ്മുടെ രീതി അങ്ങനെയുള്ള കുറേ തട്ടിയിലല്ല കഴിക്കൽ, മൊത്തത്തിൽ തട്ടുക, മൊത്തം മിക്സ് ചെയ്യുക കഴിക്കുക, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. കണ്ടില്ലേ, ഞങ്ങൾക്ക് എത്ര പീസ് ഉണ്ട് എന്ന് എണ്ണി നോക്കണം. നമ്മൾ നേരത്തെ മിക്സ് ചെയ്യാൻ നോക്കാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ എത്ര ഉണ്ട് നോക്കട്ടെ, 2-3 പീസോളം ഉണ്ട് കേട്ടോ. അത്യാവശ്യം വരുമ്പോഴുള്ള 3 പീസ്, 2 പീസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു, ചിലപ്പോൾ 2-3 പീസൊക്കെ ഉണ്ടാവും, നമുക്ക് നോക്കാം. പിന്നെ റൈസ് കണ്ടോ, നല്ല സ്റ്റിക്കി ഒന്നും ആവാതെ നല്ല പൂ പോലെ, ആ സ്മെല്ല് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ റൈസിന്. പിന്നെ 1 പീസ് നമ്മളെ പതപ്പാന്ന് പറയുന്ന സ്ഥലം, അതുകൊണ്ടായിരിക്കാം 3 പീസ് വന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ട്, എല്ലാം ഇറച്ചി മാത്രമല്ല, 2 വലിയ കഷ്ണം ബീഫും ഉണ്ട്, പിന്നെ 1 കഷ്ണം നമ്മളെ ലിവറിന് അത് പതപ്പാന്ന് പറയും, നല്ല ടേസ്റ്റ് ആണ്, എനിക്കത് പേഴ്സണലായിട്ട് ഇഷ്ടമാണ്. പിന്നെ ബീഫിൻ്റെ വെന്ത് നോക്കട്ടെ, വെന്ത് ഉടഞ്ഞങ്ങനെ പൊടിഞ്ഞു പോരാണ്, നല്ല പോത്ത്, ഇളയ പോത്താണ് അതിൻ്റെ അർത്ഥം. പിന്നെ അതിൻ്റെ കൂടെ അവർ തരുന്നത് ഉള്ളി സാലഡാണ്, ഉള്ളിയും സുർക്കിയൊക്കെ ഇട്ടുള്ള ഒരു സംഭവം, നല്ല ടേസ്റ്റാണ്, തൈരൊന്നും നല്ലത്, ഉള്ളി സുർക്കിയെല്ലാം കൂടി വരുന്നത്. പിന്നെ ഒരു അച്ചാറും. ഇതാണ് 120 രൂപയുടെ അമ്മദ് ഖാൻ്റെ വീട്ടി റോഡിലെ അമ്മദ് ഖാൻ്റെ ബിരിയാണി എന്ന് പറയുന്നത്, വി കെ റോഡിലെ അമ്മദ് ഖാൻ്റെ ബിരിയാണി. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മുടെ ഹോട്ടലിൽ കഴിക്കുന്ന ബിരിയാണി അണ്ടിപ്പരിപ്പൊക്കെ കാണാറുണ്ടോ അല്ലേ, അതൊരു കണ്ടപ്പോൾ ഒരു രസം, അങ്ങനെ ഒന്നും കാണാറില്ല. ടേസ്റ്റ് എൻ്റെ അഭിപ്രായത്തിൽ, ഇപ്പോൾ ഞാനിപ്പം കോഴിക്കോട് വെച്ച് കഴിച്ചൊരു 1 ബിരിയാണികളുടെ പെട്ട ഒന്ന് തന്നെ ഞാൻ പറയും, ഉറപ്പിച്ച് പറയും. അല്ലാണ്ട് മോശം ബിരിയാണി എനിക്ക് പറയാൻ പറ്റില്ല പേഴ്സണലായിട്ട്, ഞാനത് പ്രൊമോട്ട് ചെയ്യുന്നില്ല, അവിടെ പ്രൊമോഷൻ ആവശ്യമില്ല. ഓകെ 1 മണിക്കൂർ 2 മണിക്കൂർ ബിരിയാണി വെക്കുന്ന ഹോട്ടൽ എന്ത് പ്രൊമോഷൻ ചെയ്യാനാണ്, അല്ലോ കഴിച്ചാൽ ധൈര്യമായിട്ട് അഭിപ്രായം പറഞ്ഞോളി. ഇത് മോശമാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഈ ബിരിയാണി മോശമാന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം, എനിക്കത് പറയാൻ പറ്റൂല. അടിപൊളി ബിരിയാണി, പീസായാലും റൈസായാലും, ചില സ്ഥലത്ത് റൈസ് വളരെ മോശമൊക്കെ, ലോക്കൽ അരി ഉപയോഗിച്ച് 70 രൂപ എന്നല്ല നമുക്ക് ബിരിയാണി റൈസ് ഒക്കെ കിട്ടും. ഇത് വളരെ നല്ല ക്വാളിറ്റിയുള്ള റൈസാണ്, നമുക്ക് കഴിക്കുമ്പോൾ ആ ഒരു സ്മെല്ലും ഫ്ലേവറും നല്ല റൈസ് ഉപയോഗിച്ചാലേ കിട്ടുള്ളൂ അല്ലേ, അടിപൊളി സംഭവം. പിന്നെ അച്ചാറായാലും ആ എന്താ പറയുക ഉള്ളി സാലഡൊക്കെ കൂട്ടി കഴിക്കുമ്പോഴൊക്കെ, പിന്നെ ഇതിൻ്റെ റൈസിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇപ്പം വീണ്ടും അൺലിമിറ്റഡ് റൈസ് ഒന്നും അവിടെ എഴുതി വെച്ചില്ല, പക്ഷേ ആ സർവ് ചെയ്യുന്ന ആൾ വീണ്ടും റൈസ് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു, കാരണം നമുക്ക് അധികം ഒന്നും പോകില്ല, ഇത് തന്നെ റൈസ് അധികമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പതപ്പിൻ്റെ പീസ് അതാണ്, അത് പേഴ്സണലി എനിക്കിഷ്ടമാണ്. നമ്മൾ ആ പതപ്പിൻ്റെ ഒരു ഫ്രൈ ചെയ്യുന്ന വീഡിയോ മുന്നേ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് മനസ്സിലാകത്തുണ്ടോ എന്ന് കണ്ടാൽ മനസ്സിലാവും, നമ്മളെ പേജിൽ തന്നെയുണ്ട് പതപ്പ് ഫ്രൈ ചെയ്യുന്നത്. അടി ചിലവർക്ക് ഇഷ്ടമല്ല അത്, അപ്പോൾ അതൊരു പീസ്, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ 3 പീസ് എന്താ അറിയില്ല, എന്തായാലും 3 പീസ് ഉണ്ടായിരുന്നു. അടിപൊളി ബിരിയാണി, അതിലൊരു സംശയമല്ലോ കേട്ടോ.